ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം മാസ്ക്ഡ് മല്ലു. നിങ്ങൾ കാണുന്നത് മാസ്ക്ഡ് മല്ലു എന്ന യൂട്യൂബ് ചാനലാണ്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളടുത്ത് PC ബിൽഡിങ്ങിനെ പറ്റിയുള്ള ചില ടിപ്സാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു ചെറിയ ഇൻട്രോ കഴിഞ്ഞിട്ട് കാര്യത്തിലോട്ട് കടക്കാം. ഫസ്റ്റ് ടിപ്പ്, അവരവരുടെ ആവശ്യം അറിഞ്ഞു വേണം കമ്പ്യൂട്ടർ എടുക്കാൻ. അതായത് ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങളെ ഞാൻ 5 കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് കാറ്റഗറി, ഷോ ഓഫിന് വേണ്ടി PC എടുക്കുന്നത്. ഇങ്ങനെയുള്ളവരടുത്ത് ഞാൻ കരഞ്ഞ് പറയാണ്, ഷോ ഓഫിന് വേണ്ടി PC വാങ്ങരുത്. കാരണം മറ്റുള്ളവരെ കാണിക്കാൻ എന്തിനാണ് PC വാങ്ങുന്നത്? നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലേ PC വാങ്ങുന്നത്. മറ്റുള്ളവരെ കാണിക്കാൻ PC വാങ്ങിച്ചു വെച്ചിട്ട് നമുക്ക് എന്തോന്ന് കിട്ടായി. രണ്ടാമത്തെ കാറ്റഗറി വരുന്ന ആവശ്യം പ്രസൻറ്റേഷനാണ്. പ്രസൻറ്റേഷൻ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണം, ആ പ്രസൻറ്റേഷൻ അല്ല. നമ്മൾ പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ, ഗ്രാഫിക്കൽ പ്രസൻറ്റേഷൻ, ഇങ്ങനെ ഓഫീസിലെ പ്രസൻറ്റേഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 30,000 നല്ലൊരു വർക്കിംഗ് PC മതി. മൂന്നാമത്തെ കാറ്റഗറി ഗെയിമിംഗ്. ഈ കാറ്റഗറി തൊട്ടാണ് പെർഫോമൻസിൻ്റെ ആവശ്യം വരുന്നത്. ഈ കാറ്റഗറി വരുന്ന ആവശ്യക്കാർക്ക് നല്ല CPU വേണം, നല്ല ഗ്രാഫിക്സ് കാർഡും വേണം. നല്ല CPU എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഹയർ ക്ലോക്ക് സ്പീഡ്സും കൂടുതൽ കോറുമുള്ള ഒരു CPU ആണ് ആവശ്യം. അതിൻ്റെ ഒപ്പം നല്ലൊരു ഗ്രാഫിക്സ് കാർഡും ആവശ്യമുണ്ട് ഗെയിം റൺ ചെയ്യാൻ വേണ്ടി. നമ്മുടെ ഫോർത്ത് കാറ്റഗറി എഡിറ്റിംഗ് ആണ്. വീഡിയോ എഡിറ്റിങ്ങും ആനിമേഷനും കൂടെ ഉൾപ്പെടുത്തിയാണ് ഞാൻ എഡിറ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ കാറ്റഗറിയിലുള്ളവർക്ക് കൂടുതൽ കോറും വേണം, അതിനൊപ്പം ഹൈപ്പർ ത്രെഡിങ്ങും വേണം. ഹൈപ്പർ ത്രെഡിങ് എന്താണെന്ന് അറിയണമെങ്കിൽ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനോടൊപ്പം നല്ല ഗ്രാഫിക്സ് കാർഡും വേണം. നമ്മുടെ ഫിഫ്ത്ത് കാറ്റഗറി വരുന്നവർ നല്ല ഗെയിമിംഗ് ചാനലുണ്ട്, പക്ഷെ അവർക്ക് സ്ട്രീം ചെയ്യണം. സ്ട്രീം ചെയ്യണമെങ്കിൽ കൂടുതൽ കോറ് വേണം, നല്ലൊരു ഗ്രാഫിക്സ് കാർഡും വേണം. അവരവരുടെ ആവശ്യം അനുസരിച്ച് വേണം PC ബിൽഡ് ചെയ്യാൻ, ഏത് ബഡ്ജറ്റിലായാലും. ഗൈസ്, ടിപ്പ് നമ്പർ 2 ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളതിൽ 30,000 രൂപ ഉണ്ടെങ്കിൽ 30,000 രൂപ ഏതെങ്കിലും പാർട്സ് വാങ്ങിച്ച് ബിൽഡ് ചെയ്താൽ പോരാ. 30,000 രൂപ PC 30,000 രൂപ അണ്ടറിൽ ബെസ്റ്റ് പെർഫോമൻസ് തരുന്ന പാർട്സ് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. അതിന് നിങ്ങൾ കുറച്ച് റിസർച്ച് ചെയ്യണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും കഷ്ടപ്പെടാൻ താല്പര്യമില്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടാലും മതി. അടുത്ത ടിപ്പ്, നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യണോ വേണ്ടേ എന്ന് തീരുമാനിച്ചിട്ട് വേണം ഒരു PC എടുക്കാൻ, ഏത് ബഡ്ജറ്റിലായാലും. അതിൻ്റെ കാരണം, നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിനകത്ത് മാക്സിമം നിങ്ങൾ CPU-നും ഗ്രാഫിക്സ് കാർഡിനും വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇപ്പോൾ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ക്യാപ്പബിൾ ആയിട്ടുള്ള PC വേണം ബിൽഡ് ചെയ്യാൻ. അതായത് നിങ്ങൾ കൂടുതൽ PC ക്യാബിനറ്റിലും മദർ ബോർഡിലും വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. കാരണം ഇത് രണ്ടും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഭാവിയിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റൂ. മിനി ITX മദർ ബോർഡ് വാങ്ങിച്ചിട്ട് മിനി ITX കേസിനകത്ത് അത് ഇട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് NVIDIAയുടെ 2060 സൂപ്പർ ഒന്നും അതിനകത്ത് വയ്ക്കാൻ പറ്റൂല. ടിപ്പ് നമ്പർ 4 നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇതൊരു ചെറിയ ടിപ്പല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് ടിപ്പ് നമ്പർ 4? ടിപ്പ് നമ്പർ 4 മോണിറ്ററുമായിട്ടുള്ള ഒരു ടിപ്പാണ്. നിങ്ങളെ PC സ്പെക്സിനനുസരിച്ചുള്ള ഒരു മോണിറ്റർ എടുത്താലേ ആ PCയുടെ മാക്സിമം ഔട്ട്പുട്ട് നിങ്ങൾക്ക് തരാൻ പറ്റൂ. ഇപ്പോൾ 2060 സൂപ്പർ എടുത്തിട്ട് 1080pയുടെ 60 Hz മോണിറ്റർ എടുത്താൽ അതിൻ്റെ ഔട്ട്പുട്ട് നിങ്ങൾക്ക് കിട്ടൂല. എത്ര വലിയ ഗ്രാഫിക്സ് കാർഡ് ഉപയോഗിച്ചാൽ 60 Hz 1080p അത്രേ നിങ്ങൾക്ക് തരൂ, അതിനപ്പുറം തരാൻ പറ്റൂല. CPU നിങ്ങൾക്ക് കൂടുതൽ FPS തരുമെങ്കിൽ ആ FPSൻ്റെ അതേ വാല്യൂള്ള റിഫ്രഷ് റേറ്റോ അതിന് മുകളിലുള്ള റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യണ മോണിറ്റർ നിങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും കിട്ടൂല, നിങ്ങൾക്ക് അത്രയും പെർഫോമൻസ് നിങ്ങൾക്ക് കിട്ടൂല. നമ്മുടെ 5th ടിപ്പ് ഒരു ചെറിയൊരു ടിപ്പാണ്. ഈ ടിപ്പ് ആരും അത്രയ്ക്ക് കാര്യമാക്കൂല, പക്ഷേ ഈ ടിപ്പിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ 5th ടിപ്പ്, വിൻഡോസ് ഒറിജിനൽ തന്നെ വാങ്ങണം. നിങ്ങൾ ക്രാക്ഡ് വർഷം എടുക്കുകയാണെങ്കിൽ പണി എപ്പോൾ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളുടെ ഭാഗ്യം കണക്കിരിക്കും. ക്രാക്ഡ് വിൻഡോസിന് വൈറസ് കയറാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഒരു ആൻറ്റി വൈറസ് എടുത്തിട്ട് അത് മാറൂലേ. ഇത്രയേ ഉള്ളൂ നമ്മുടെ PC റിലേറ്റഡ് ആയിട്ടുള്ള ചില ടിപ്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.